ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു ഡ്രൈ ആയിട്ടുള്ള ചിക്കൻ്റെ റെസിപ്പിയാണ്. ഞാനിവിടെ ഒരു 650 ഗ്രാം ബോൺലെസ് ചിക്കനാണ് കഴുകി ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് വെച്ചിട്ടുള്ളത്. ഇതിന് പകരം നമുക്ക് എല്ലോട് കൂടിയ ചിക്കനും ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് 2 പച്ചമുളക്, പിന്നെ 2 മീഡിയം സൈസ് സവാള. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി വേണം. ഇതൊരു 5 അല്ലി വെളുത്തുള്ളി ഉണ്ട്. ഇത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വളരെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, മുളക് പൊടി വേണം. ഇത് ഞാൻ കാശ്മീരി ചില്ലി ആട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി വേണം, ഗരം മസാല, പെരിഞ്ജീരകം, കുരുമുളക് പൊടി, പിന്നെ ഓയിൽ വേണം, പിന്നെ ആവശ്യത്തിന് ഉപ്പും വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ചിക്കൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടാം. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഇൻഗ്രീഡിയൻസ് പറഞ്ഞ കൂട്ടത്തിൽ പറയാൻ മറന്നു പോയതാ, സോറി കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിനകത്തേക്ക് ഇടാം. ഇനി നമുക്കൊരു 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പകുതി മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. നമ്മുടെ ചിക്കൻ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഒരുപാട് വെള്ളമായാൽ നമ്മൾ ലാസ്റ്റ് ആ വെള്ളം മുഴുവൻ വറ്റിക്കാൻ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു കുറച്ച് വെള്ളം, ഒരു 1/4 കപ്പിൻ്റെ പകുതി വെള്ളം. അപ്പോൾ ഞാനിവിടെ ചിക്കൻ കുക്ക് ചെയ്യാൻ വച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വയ്ക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ പെട്ടെന്ന് അടി പിടിക്കും, എന്നിട്ട് പിന്നെ കരിഞ്ഞു പോവും. ഇത് നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതിപ്പോൾ അടി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇനി ഇത് മൂടി തന്നെ വെച്ച് കുക്ക് ചെയ്യാം. ഇതാ ഇപ്പം നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ശരിക്കും കുക്കായിട്ടില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം കൂടി ഇത് അടച്ചു തന്നെ വയ്ക്കാൻ പോവാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കനെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ അധികമായിട്ട് വെള്ളം വറ്റിച്ച് കളയാനൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ ചിക്കൻ വെന്തു, പക്ഷേ വെള്ളം ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ തുറന്ന് വെച്ചിട്ട് വെള്ളം കംപ്ലീറ്റ് നമ്മൾ വറ്റിച്ച് കളയണം. ചിക്കൻ ഞാൻ ഈ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് വേറൊരു പാൻ വെച്ചത് ചൂടാക്കാൻ പോവാണ്. അപ്പം നമ്മുടെ ചൂടായ പാത്രത്തിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ടത് പെട്ടെന്ന് തന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ തീ എപ്പോഴും കുറച്ച് തന്നെ വയ്ക്കണം, അല്ലെങ്കിൽ നമ്മുടെ പെരിഞ്ജീരകം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള 2 സവാളയും 2 പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ സവാള പെട്ടെന്ന് ആയി കിട്ടും. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്തു. ഞാനത് റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയതാ, സോറി. ഇതിനകത്തേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു. 1 ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം നമ്മുടെ ഉള്ളിയും ചിക്കനും ഒക്കെ ഒന്ന് വേറിട്ട് കിടക്കുകയല്ലേ, അതെല്ലാം ഒന്ന് യോജിക്കുന്ന വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോഴും നമ്മൾ ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വയ്ക്കണം. ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട് നമ്മളിത് ഇളക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ എല്ലാം നന്നായി യോജിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 കൂട്ടം കൂടിയേ ചേർക്കാനുള്ളൂ. നമുക്ക് 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ
കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. നമ്മൾ ഉള്ളി വഴറ്റിയ സമയത്ത് മാത്രമേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കന് കുറച്ചും കൂടിയും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് ഇടാത്തത്. അപ്പോൾ കറിവേപ്പില ഇടുകയാണെങ്കിൽ നമ്മൾ ഉള്ളി ഇട്ട് ഒരു കുറച്ച് നേരം ഒരു ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉള്ളി നല്ല ബ്രൗൺ കളറാവുമ്പോൾ നമ്മുടെ കറിവേപ്പില നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. ഞാനിത് മിക്സ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എത്രത്തോളം ഡ്രൈ ആക്കണോ അത്ര നേരം നമുക്കിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. ഇത് കരിഞ്ഞു പോവാതെ സൂക്ഷിച്ചാൽ മാത്രം മതി. അപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ചപ്പാത്തിയിൽ ഇത് റോളായിട്ട് കഴിക്കാം. അതുപോലെ ബ്രെഡിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു.